ആര്യ ഭഗവാൻ ഇഷ്ടപ്പെട്ടു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ചെല്ലട്ടെ, ഹരേ കൃഷ്ണ മന്ത്രം ചെല്ലട്ടെ. ഒന്നുകൂടി കാണിക്കുമോ മാതാജി? ഒന്നുകൂടി കാണിക്കുമോ ചിത്രം, ഫോട്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ. ഓമജ്ഞാനതിമിരാന്തസ്യ നാനാംശനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോन् വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം तं സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനെ നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമദായ നഗരഗ്രാമകാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. വാഞ്ചാകൽപതരൂപ്യസ്യ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി ശഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോഗളിതം ഫലം ശുഗമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മതാനന്ദ നമോസ്തുതേ. നിരന്തര ശ്രീമദ് ഭാഗവതം കി ജയ, ശ്രീ പ്രഭുപാദ് കി ജയ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 8 കുന്തി മഹാറാണിയുടെ പ്രാർത്ഥനകൾ, ശ്ലോകം 27. അതായത് എക്സ്പ്ലെയിൻ ചെയ്ത് വരായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ അല്ലെ. ഇത് ഒരു പ്രാവശ്യം കൂടെ നമുക്ക് ശ്ലോകം ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ, നമോ അകിഞ്ചന വിത്തായ നിവൃത്ത ഗുണവൃത്തയേ ആത്മാരാമായ ശാന്തായ കൈവല്യപതയേ നമഃ. എല്ലാവർക്കും ഒരു പ്രാവശ്യം ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, നമോ അകിഞ്ചന വിത്തായ നിവൃത്ത ഗുണവൃത്തയേ, നമോ നിവൃത്ത ഗുണവൃത്തയേ,
ആത്മാരാമായ ശാന്തായ കൈവല്യപതയേ നമഃ. ആത്മാരാമായ ശാന്തായ കൈവല്യപതയേ നമഃ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഈ ഒരു ശ്ലോകത്തില് എന്താണ് നമ്മൾ കണ്ടത്? കഴിഞ്ഞ ശ്ലോകത്തില്, ആദ്യത്തെ ശ്ലോകത്തില് കുന്തി മഹാറാണി പറഞ്ഞു ഈ ഭൗതികമായ ഐശ്വര്യം, സമ്പത്ത്, സൗന്ദര്യം, പിന്നെ അതുപോലെ ഉന്നതമായ കുലം, ഇങ്ങനെ ഇതിലൊക്കെ ജനിക്കുന്ന ആളുകൾക്ക് ആ ഒരു കാരണം അതൊക്കെ തന്നെ എന്താകുന്നു? തടസ്സമാകുന്നു ഭഗവാന്റെ ഭക്തിയിലേക്ക് വരാന്ന് നമ്മൾ കണ്ടു അല്ലെ. അപ്പൊ ഈ ശ്ലോകത്തിൽ എന്താ ഭഗവാനോട് കുന്തി മഹാറാണി പറയുന്നത്? ഭൗതികമായി ദരിദ്രരായവരുടെ സമ്പത്ത്, അതാണ് അകിഞ്ചന വിത്ത് എന്ന് പറയുന്നത് അല്ലെ. ഭൗതികമായിട്ടുള്ള ഐശ്വര്യങ്ങളൊന്നും ഇല്ലാത്തവരുടെ സമ്പത്താണ് ഭഗവാൻ എന്ന് പറയുന്നു. അങ്ങനെയുള്ള ഭഗവാനെ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളുടെ പ്രതിപ്രവർത്തനങ്ങൾ അങ്ങയെ ബാധിക്കുന്നില്ല. അതായത് ഭഗവാൻ ഭൗതിക പ്രകൃതിക്ക് അതീതനാണ്, അധീനനല്ല അതീതനാണ്. അതുകൊണ്ട് തന്നെ ഭൗതിക പ്രകൃതിയുടെ ഒരു ഗുണങ്ങളും ഭഗവാനെ ബാധിക്കുന്നില്ല, ഒരു പ്രതിപ്രവർത്തനങ്ങളും ബാധിക്കുന്നില്ല. അങ്ങ് സ്വയം സംയുക്തനാകിയ അതീവ സൗമ്യനും ഏകത്വവാദികളുടെ അധിപനുമാകുന്നു. ഭഗവാൻ സ്വയം ആത്മാരാമനാണ് അല്ലെ. അപ്പോ ഇത് റിപ്പീറ്റ് ചെയ്യുന്നില്ല. ഇവിടെ പറയുന്നത് എന്താണ്? സമ്പത്ത്, വിദ്യാഭ്യാസം, അതുപോലെ ഉന്നതമായ വിദ്യാഭ്യാസം, ഇതൊക്കെ നമ്മൾ പരിത്യജിക്കുന്നു. എന്തിനു വേണ്ടിയിട്ടാണ് പരിത്യജിക്കുന്നത്? നമ്മള് സ്വാഭാവികമായിട്ട് നമുക്ക് ഒന്നും ത്യജിക്കാനുള്ള ഒരു സ്വാഭാവികത ഇല്ല. പിന്നെ എപ്പോഴാണ് നമ്മൾ ത്യജിക്കുക? നമുക്ക് കൂടുതൽ ഉത്കൃഷ്ടമായ ഒന്ന് കിട്ടുമ്പോഴാണ് വില കുറഞ്ഞ ഒന്നിനെ നമ്മൾ ത്യജിക്കുന്നത്. അപ്പൊ ഭൗതികമായിട്ടുള്ള എല്ലാ ഐശ്വര്യങ്ങളും വളരെ ടെമ്പററിയാണ്, കുറച്ച് സമയത്തേക്ക് മാത്രം ഉള്ളതാണെന്ന് തിരിച്ചറിയുന്ന ഒരാളാണ് ആധ്യാത്മികമായിട്ടുള്ള പുരോഗതി എന്ന് പറയുന്നത്. അത് പെർമനന്റ് ആണ് എന്ന് തിരിച്ചറിയുമ്പോഴാണ് നമ്മള് അങ്ങനെയുള്ള ഭൗതികമായിട്ടുള്ള സന്തോഷങ്ങളും അതുപോലെയുള്ള ഐശ്വര്യങ്ങളും ഒക്കെ നമ്മൾ ത്യജിച്ചുകൊണ്ട് ഭഗവാന്റെ ഭക്തിയിലേക്ക് വരുന്നത്. പിന്നെ ഇവിടെ സനാതന ഗോസ്വാമിയുടെ ചിന്താമണി കല്ലിന്റെ കഥയൊക്കെ പറഞ്ഞു. നമ്മൾ ഇവിടെയാണ് നിർത്തിയത്. റിപ്പീറ്റ് ചെയ്യേണ്ടതില്ലല്ലോ. ഇല്ല. ഭൗതിക വീക്ഷണം അഥവാ ഭൗതിക സംസ്കാര പുരോഗതി ആത്മീയ പുരോഗതിക്ക് വലിയ പ്രതിബന്ധമാകുന്നു. അത്തരം ഭൗതിക പുരോഗതി ജീവസത്തുക്കളെ ഭൗതിക ശരീരം എന്ന ബന്ധനത്തിൽ അകപ്പെടുത്തുന്നു. ഇതിനെ തുടർന്ന് എല്ലാവിധ ഭൗതിക ക്ലേശങ്ങളും ഉണ്ടാകുന്നു. ഇത്തരം ഭൗതിക പുരോഗതിയെ അനർത്ഥം അഥവാ അനാവശ്യ കാര്യങ്ങൾ എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞിരുന്നത് ശിലപ്രഭുപാദര്? ഭൗതിക വീക്ഷണം അഥവാ ഭൗതിക സംസ്കാര പുരോഗതി, അതായത് ഭൗതികമായിട്ടുള്ള സൗന്ദര്യം, സമ്പത്ത്, അതുപോലെ ഉന്നതമായിട്ടുള്ള കുലം, ഇതൊക്കെ അല്ലെ, ഉന്നതമായ വിദ്യാഭ്യാസം അല്ലെ, ഹയർ എഡ്യൂക്കേഷൻ ഒക്കെ ആഗ്രഹിക്കുന്നത് എന്തിനെ പ്രതിബന്ധമാകുന്നു എന്നാണ് പറയുന്നത്? ആത്മീയ പുരോഗതിക്ക് പ്രതിബന്ധമാകുന്നു. അപ്പൊ നമുക്ക് ഭഗവാനെ അറിയാനും ഭക്തിയിൽ പുരോഗമിക്കാനും സാധിക്കാതെ ആകുന്നു നമുക്ക് ഈ പറഞ്ഞ ഐശ്വര്യങ്ങളൊക്കെ, ഭൗതികമായ ഐശ്വര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ. അത്തരം ഭൗതിക പുരോഗതി ജീവസത്തുക്കളെ ഭൗതിക ശരീരം എന്ന ബന്ധനത്തിൽ അകപ്പെടുന്നു. അപ്പൊ നമുക്ക് ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു അഹങ്കാരം, അതായത് എനിക്ക് കുറെ സൗന്ദര്യമുണ്ട്, അല്ലെങ്കിൽ എനിക്ക് കുറെ സമ്പത്തുണ്ട്, ഞാനൊരു ഹൈലി ക്വാളിഫൈഡ് പേഴ്സൺ ആണ് എന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് തോന്നും? ചെറിയൊരു അഹങ്കാരം അല്ലെ, ഞാനെന്ന് പറയുന്ന ഒരു അഹങ്കാരം നമ്മളെ ബാധിക്കും. അപ്പൊ അത് എന്താണ് സംഭവിക്കുക? നമുക്ക് ഭക്തി കയറാൻ സാധിക്കില്ല. ഞാനെന്ന് പറയുന്നത് ഈ ശരീരമാണ് എന്ന തോന്നലിലേക്ക് നമ്മൾ ഒതുങ്ങിപ്പോകും. ഇതിനെ തുടർന്ന് എല്ലാവിധ ഭൗതിക ക്ലേശങ്ങളും ഉണ്ടാകുന്നു. അപ്പൊ ഈ ശരീരബോധത്തിൽ ഇരിക്കുമ്പോഴാണ് നമുക്ക് എന്തൊക്കെ ക്ലേശങ്ങൾ അനുഭവിക്കുന്നത്? ത്രിവിധ ക്ലേശങ്ങൾ അല്ലെ. എന്തൊക്കെയാണ്? ആദിഭൗതികം, ആദിദൈവികം, ആദ്യാധ്യാത്മികം. ഈ 3 വിധ ക്ലേശങ്ങളും നമ്മളെ ബാധിക്കുന്നത് നമ്മൾ ഈ ശരീരബോധത്തിൽ ഇരിക്കുമ്പോഴാണ്. ഇത്തരം ഭൗതിക പുരോഗതിയെ അനർത്ഥം അല്ലെങ്കിൽ അനാവശ്യ കാര്യങ്ങൾ എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പൊ നമ്മുടെ ഈ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളാണ് അനർത്ഥം എന്ന് പറയുന്നത്. ഇത് വാസ്തവമാണ്. ഇന്നത്തെ ഭൗതിക വികസന പശ്ചാത്തലത്തിൽ ഒരാൾ ഉയർന്ന വിലയ്ക്ക് ലിപ്സ്റ്റിക് വാങ്ങി ഉപയോഗിക്കുന്നു. ഇതേപോലെ ഭൗതിക ജീവിത സങ്കല്പത്തിന്റെ ഉത്പന്നങ്ങളായ നിരവധി അനാവശ്യ വസ്തുക്കളുണ്ട്. അപ്രകാരം അനേകം അനാവശ്യ വസ്തുക്കളിൽ ശ്രദ്ധ തിരിക്കുകയാൽ മാനവ ജീവിതത്തിന്റെ പരമപ്രധാന ആവശ്യമായ ആത്മീയ സാക്ഷാത്കാരം പ്രാപ്തമാക്കാതെ മാനവശക്തി പാഴാക്കുന്നു. ഊർജം പാഴാകുന്നതിന്റെ മറ്റൊരു ദൃഷ്ടാന്തം ചന്ദ്രനിൽ എത്തിച്ചേരാനുള്ള മനുഷ്യന്റെ പരിശ്രമമാകുന്നു. ചന്ദ്രനിൽ എത്തിച്ചേരുന്നു എങ്കിൽ തന്നെയും ജീവിതത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടില്ല. അപ്പൊ ഇവിടെ നമ്മുടെ ഭൗതികമായ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനെ കുറിച്ചാണ് ശിലപ്രഭുപാദർ പറയുന്നത് അല്ലെ. ഒരാള് വെറുതെ എന്തിനാണ് വലിയ പൈസ കൊടുത്തിട്ട് ലിപ്സ്റ്റിക് ഒക്കെ വാങ്ങിയിടും അല്ലെ. എന്തിനാണ് നമ്മൾ മേക്കപ്പ് ചെയ്യണത്? ജസ്റ്റ് ഒരു ഡെഡ് ബോഡി ആണത് അല്ലെ. അപ്പൊ അങ്ങനെ ഉയർന്ന വിലയ്ക്ക് ലിപ്സ്റ്റിക് ഒക്കെ വാങ്ങി ഉപയോഗിക്കുന്നു. ഇതൊക്കെ എന്താണ് പറയുന്നത്? ഒരു അനാവശ്യമായിട്ടുള്ള കാര്യമാണ് എന്നാണ് പറയുന്നത്. അതുപോലെ
നമ്മളെ ചന്ദ്രനിൽ പോകാൻ വേണ്ടിയിട്ട് എത്ര പേരാണ് സമ്പത്ത് വേസ്റ്റ് ചെയ്യുന്നു, അതുപോലെ സമയം, ഒരുപാട് സമയം ഇതൊക്കെ കണ്ടുപിടിക്കാനും ഇതിന്റെയൊക്കെ മെക്കാനിസവും അതൊക്കെ അല്ലെ എഞ്ചിനീയറിംഗ് വർക്കും ഒക്കെ ചെയ്യാൻ വേണ്ടി ഒരുപാട് സമയം, ഊർജം ഒക്കെ പാഴാക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഊർജം പാഴാക്കുന്നതിന്റെ മറ്റൊരു ദൃഷ്ടാന്തം ചന്ദ്രനിൽ എത്തിച്ചേരാനുള്ള മനുഷ്യന്റെ പരിശ്രമമാകുന്നു. ചന്ദ്രനിൽ എത്തിച്ചേരുന്നുവെങ്കിൽ തന്നെയും ജീവിതത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടില്ല അല്ലെ. നമ്മൾ ചന്ദ്രനിൽ പോയാലും എന്താ സംഭവിക്കുക? നമുക്ക് ചിലപ്പോൾ അവിടുത്തെ ടെമ്പറേച്ചറിൽ നമുക്ക് ജീവിക്കാനായി എന്ന് വരില്ല അല്ലെ. നമ്മൾ പെട്ടെന്ന് മരിച്ചുപോയി എന്ന് വരും, നമുക്ക് പെട്ടെന്ന് തിരിച്ചു വരാൻ സാധിക്കില്ല, ഒരിക്കലും ഒരു ഉത്കൃഷ്ടമായിട്ടുള്ള കാര്യവും നമുക്ക് സംഭവിക്കില്ല. പക്ഷെ അഥവാ അവിടെ കുറച്ചുനാൾ നിന്നാൽ പോലും തിരിച്ചു വരണം വീണ്ടും ഭൂമിയിലേക്ക്. അപ്പൊ ഒരിക്കലും നമുക്ക് പരമമായിട്ടുള്ള ഒരു സാക്ഷാത്കാരം അല്ലെങ്കിൽ പരമമായ പരിപൂർണത ചന്ദ്രനിൽ പോയാലും സാധിക്കുന്നില്ല. ഫലത്തിൽ യാതൊരു ഭൗതിക സ്വത്തുക്കളും ഭഗവത് ഭക്തർക്ക് ഇല്ലാത്തതിനാൽ അവരെ അകിഞ്ചനന്മാർ എന്ന് വിശേഷിപ്പിക്കുന്നു. അത്തരം ഭൗതിക സ്വത്തുക്കൾ എല്ലാം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ ഉൽപ്പന്നങ്ങളാണ്. അവ ആത്മീയ ശക്തിയെ പാഴാക്കുന്നു. ആകയാൽ ഭൗതിക പ്രകൃതിയുടെ അത്തരം ഉൽപ്പന്നങ്ങൾ നാം എത്രത്തോളം കുറച്ച് ഉടമസ്ഥതയിൽ വെക്കുന്നുവോ അത്രത്തോളം അധികതരമായി ആത്മീയ പുരോഗതിക്കുള്ള ഒരു നല്ല അവസരം നമുക്കുണ്ട്. അപ്പൊ ഇവിടെ ശ്രീല പ്രഭുപാദർ പറഞ്ഞു തരാണ്, നമുക്ക് ഭൗതിക സ്വത്ത് അത് ആർക്കില്ല എന്ന് പറയുന്നത്? ഭക്തന്മാർക്ക് ഭൗതികമായ സ്വത്തല്ല ഉള്ളത്. അവരാരാണ്? അകിഞ്ചനന്മാർ എന്നാണ്. സ്വാഭാവികമായിട്ട് ദരിദ്രരാണ് ഭക്തിയിൽ വരുന്നവരെന്നാണ് പറയുന്നത്. അപ്പൊ ആ ദരിദ്രന്മാരുടെ സമ്പത്ത് ആരാണ്? അകിഞ്ചന വിത്തായിട്ടുള്ള ഭഗവാനാണ്. അതുകൊണ്ടാണ് അവരെ അകിഞ്ചനന്മാർ, അതായത് ഒന്നുമില്ലാത്തവർ, ഭൗതികമായി ഒന്നുമില്ലാത്തവർ എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ ഈ ഭൗതിക സ്വത്ത് ഇതൊക്കെ എന്താണ് പറയുന്നത് ഇവിടെ? ത്രിഗുണങ്ങളുടെ, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ ഉൽപ്പന്നമാണ്. സത്ത്, രജസ്, തമസ് ഇങ്ങനെയുള്ള 3 ഗുണങ്ങളുടെ ഉൽപ്പന്നങ്ങൾ മാത്രമാണ് നമ്മുടെ ഈ സമ്പത്ത് എന്ന് പറയുന്നത്. അവ നമ്മളെ ആത്മീയ പുരോഗതിക്ക് തടസ്സമായി മാറുന്നു. അത് ആത്മീയ പുരോഗതിയെ നമുക്ക് ആത്മീയതയിൽ മുന്നോട്ട് പോകാൻ സാധിക്കാത്ത വിധത്തിൽ നമുക്ക് തടസ്സമായി മാറുകയാണ് ചെയ്യുന്നത്. അത് നമ്മൾ എത്രത്തോളം കുറച്ചാണോ ഉണ്ടാക്കുന്നത്, അതായത് നമ്മൾ ഒരുപാട് സ്വത്ത് ഉണ്ടാക്കുന്നില്ല, ഒരുപാട് സമ്പത്ത് ഉണ്ടാക്കുന്നില്ല എങ്കിൽ നമുക്ക് ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാൻ കൂടുതൽ ആഗ്രഹം അല്ലെങ്കിൽ അതിനുള്ള അവസരങ്ങൾ നമുക്ക് തരികയാണ് ചെയ്യുക. അപ്പൊ നമ്മൾ ഭൗതികമായിട്ടുള്ള സമ്പത്ത് കുമിച്ചു കൂട്ടാൻ അല്ലെങ്കിൽ കൂടുതൽ ഉണ്ടാക്കാൻ നമ്മൾ ഒരിക്കലും പരിശ്രമിക്കരുത്. അത് ഭക്തിയിൽ നമുക്കൊരു തടസ്സമായിട്ട് വരും. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന് ഭൗതിക കർമ്മങ്ങളുമായി നേരിട്ടൊരു ബന്ധവുമില്ല. ഭഗവാന്റെ സർവകർമ്മങ്ങളും ലീലകളും ഭൗതിക ലോകത്തിൽ പ്രദർശിപ്പിച്ചവയെങ്കിൽ തന്നെയും ആത്മീയമായവയാണ്. അപ്രകാരം അവയെല്ലാം ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ ബാധിതമല്ല. അപ്പോ നമ്മൾ ചിലപ്പോ ചിലര് പറയല്ലേ, ഭഗവാൻ ഇവിടെ ലീലകൾ ആടുമ്പോ ഭഗവാൻ ഈ ഭൗതിക പ്രകൃതിയിൽ ഒരു ശരീരം എടുത്താണ് വന്നത്, ഭഗവാന്റെ ലീലകളൊക്കെ നമ്മളൊക്കെ ചെയ്യുന്നത് പോലെ തന്നെയാണ് എന്നൊക്കെ ചിലപ്പോ പറഞ്ഞു തന്നിരിക്കും അല്ലെ. അതാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഭഗവാൻ ഭൗതിക പ്രകൃതിയിൽ വന്നെങ്കിലും ഭഗവാന് ഈ ഭൗതിക കർമ്മങ്ങളുമായിട്ട് യാതൊരു തര ബന്ധവും ഇല്ല എന്നാണ് പറയുന്നത്. ഭഗവാന്റെ ലീലകളും കർമ്മങ്ങളും ഒക്കെ എന്താണ്? ആത്മീയമാണ് എന്നാണ് പറയുന്നത്. അതീന്ദ്രിയമാണ് ഭഗവാന്റെ ലീലകളും കർമ്മങ്ങളും അല്ലെ. അവയെല്ലാം ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ ബാധിതമല്ല. അപ്പൊ ഭഗവാന്റെ ഒരു കർമ്മങ്ങളും ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളാൽ ബാധിതമല്ല. ഭഗവത്ഗീതയിൽ ഭഗവാൻ ഇപ്രകാരം അരുളി ചെയ്യുന്നു, അദ്ദേഹത്തിന്റെ സർവ്വകർമ്മങ്ങളും ഈ ഭൗതിക ലോകത്തിൽ അദ്ദേഹത്തിന്റെ ആവിർഭാവവും തിരോഭാവവും പോലും അതീന്ദ്രിയങ്ങളാണ്. അപ്പൊ ഭഗവാന്റെ കർമ്മങ്ങളൊക്കെ ഭഗവാൻ ഭഗവത്ഗീതയിൽ വ്യക്തമായി പറയുന്നുണ്ട് അല്ലെ. ജന്മകർമ്മജമേ ദിവ്യം ഏവം യോ വേതി തത്വതഃ അല്ലെ. ഭഗവാൻ പറയുന്നുണ്ട് ഭഗവാന്റെ ജന്മങ്ങളും കർമ്മങ്ങളും ഒക്കെ ദിവ്യമാണ്, അതീന്ദ്രിയമാണ് എന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഭഗവാന്റെ ആവിർഭാവവും തിരോഭാവവും പോലും അതീന്ദ്രിയങ്ങളാണ്. ഇത് ശരിക്കും മനസ്സിലാക്കുന്ന ഒരുവൻ ഈ ഭൗതിക ലോകത്തിൽ വീണ്ടും ജന്മമെടുക്കുന്നില്ല, ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി ചെല്ലുന്നു. ഇപ്പോ ഭഗവാന്റെ ആവിർഭാവങ്ങളെ കുറിച്ചും തിരോഭാവങ്ങളെ കുറിച്ചും ജന്മകർമ്മങ്ങളുടെ അതീന്ദ്രിയതയെ കുറിച്ചും ശരിയായ രീതിയിൽ മനസ്സിലാക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ സാധിക്കുന്നു എന്ന് ഇവിടെ പറയുന്നു. ഭൗതിക രോഗാവസ്ഥയ്ക്ക് ഹേതു ഭൗതിക പ്രകൃതിക്ക് മേലുള്ള അഭിനിവേശവും ആധിപത്യവുമാകുന്നു. ഈ അഭിനിവേശം ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ പരസ്പര പ്രവർത്തന ഫലമായി ഉണ്ടാകുന്നവയാണ്. അത്തരം നിത്യ ആസ്വാദനത്തിൽ ഭഗവാനോ ഭഗവത് ഭക്തർക്കോ ആസക്തിയില്ല. ആകയാൽ ഭഗവാനെയും ഭക്തരെയും നിവൃത്ത ഗുണവൃത്തി എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പോ ഈ നിവൃത്ത ഗുണവൃത്തി എന്ന വാക്കിന്റെ ഒരു മഹത്വമാണ് ഇവിടെ പറയുന്നത്. ഇവിടെ എന്താ പറയുന്നത്? ഭൗതിക രോഗാവസ്ഥയ്ക്ക് ഹേതു ഭൗതിക പ്രകൃതിക്ക് മേലുള്ള അഭിനിവേശവും ആധിപത്യവുമാകും. അപ്പൊ നമ്മൾ ഈ ഭൗതിക പ്രകൃതിയെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ്
നമുക്ക് ഈ ഭവരോഗം അല്ലെ ഭൗതിക രോഗം ഉണ്ടാകുന്നത് എന്ന് ഇവിടെ മനസ്സിലാക്കിച്ചു തരുന്നു. ഈ അഭിനിവേശം ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ പരസ്പര പ്രവർത്തന ഫലമായി ഉണ്ടാകുന്നവയാണ്. അപ്പോ സത്യ, രജസ്, തമസ് ഈ 3 ഗുണങ്ങൾ ഏറെയും കുറഞ്ഞിരിക്കും എല്ലാവരും അല്ലെ. ഓരോ ഗുണത്തിൽ നമ്മൾ ഓരോരോ കർമ്മങ്ങൾ ചെയ്യുന്നു. അതിന്റെ പ്രവർത്തന ഫലമായിട്ടാണ് എന്തുണ്ടാകുന്നത്? ഈ ഭൗതിക പ്രകൃതിയെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു ആഗ്രഹം നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുന്നത്. അത്തരം മിഥ്യാസ്വാദനത്തിൽ ഭഗവാനോ ഭഗവത് ഭക്തർക്കും ആസക്തിയില്ല. അപ്പൊ ഇത്തരത്തിലുള്ള ഭൗതിക പ്രകൃതിയെ കൺട്രോൾ ചെയ്യാൻ ഭഗവാന്റെ ഭക്തന്മാർക്കും ആഗ്രഹമില്ല, ഭഗവാനും ആഗ്രഹമില്ല അല്ലെ. അതുകൊണ്ട് അവരെ വിളിക്കുന്നു നിവൃത്ത ഗുണവൃത്തി എന്ന്. അതായത് നിവൃത്ത പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലാത്തത് അല്ലെ, ഗുണവൃത്തി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭൗതികമായ അല്ലെങ്കിൽ ത്രിവിധ ഗുണങ്ങളുടെ പ്രവൃത്തി അല്ലെ. അതാണ് ആ നിവൃത്ത ഗുണവൃത്തി എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ള ഒരു പ്രവർത്തനങ്ങളിലും താല്പര്യമില്ലാതിരിക്കുക അല്ലെ. അതാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ ഒരിക്കലും ആകർഷിതനാകാത്തതിനാൽ ഉത്തമ നിവൃത്ത ഗുണവൃത്തി പരമപുരുഷനായ ഭഗവാനാകുന്നു. അപ്പൊ ഭഗവാൻ എന്ന് പറയുന്നത് ഉത്തമ നിവൃത്ത ഗുണവൃത്തിയാണ്. അപ്പൊ ഭക്തന്മാരെ നമുക്ക് നിവൃത്ത ഗുണവൃത്തി എന്ന് പറയാം. ഭഗവാൻ ഉത്തമ നിവൃത്ത ഗുണവൃത്തി എന്ന് പറയുന്നു. പരമപുരുഷനായ ഭഗവാൻ ഉത്തമ നിവൃത്ത ഗുണവൃത്തിയാകുന്നു. അതേസമയം ജീവസത്തകൾക്ക് അത്തരം പ്രവണതയുണ്ട്. അവരിൽ ചിലർ ഭൗതിക പ്രകൃതിയുടെ മായിക ആകർഷണത്തിന്റെ കെണിയിൽ അകപ്പെടുന്നു. ജീവസത്തകൾക്ക് എന്താണ്? സാധാരണ ജീവസത്തകൾക്ക്, ഭക്തന്മാരല്ലാത്തവർക്ക് എന്തുണ്ട്? ഈ ഭൗതിക പ്രകൃതിയെ കൺട്രോൾ ചെയ്യാനും അതിനെ കീഴ്പ്പെടുത്താനും ഒരുപാട് സമ്പത്ത് ഉണ്ടാക്കാനും ഒക്കെയുള്ള ആഗ്രഹം അവർക്കൊക്കെ ഉണ്ട്. അവർ ഇതിൽപ്പെടുന്നു, ഭൗതിക പ്രകൃതിയുടെ മായിക ആകർഷണത്തിന്റെ കെണിയിൽ പെടുന്നു എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. പരസ്പര പൂരകമായി ഭക്തർ ഭഗവാന്റെയും സ്വത്താകുന്നു. അപ്പൊ അതായത് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്വത്താണ് അല്ലെ. ഭക്തന്മാർക്ക് സ്വത്താണ് ഭഗവാൻ, ഭഗവാന്റെ സ്വത്താണ് ഭക്തന്മാർ. അങ്ങനെ പരസ്പര പൂരകമായിട്ട് ഭക്തർ ഭഗവാന്റെയും സ്വത്താകുന്നു. ആകയാൽ ഭക്തർ നിശ്ചയമായും ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് അതീന്ദ്രിയരാണ്. സ്വാഭാവികമായ നിർണയമാണത്. അതായത് ഭഗവാന്റെ ഭക്തിയിൽ വന്നതുകൊണ്ട് തന്നെ ഭഗവാന്റെ ഭക്തന്മാരും ഭഗവാനെ പോലെ എന്തിനതീതരാണ്? ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് അതീന്ദ്രിയരാണെന്ന് പറയുന്നത്. അവര് അതിൽ ബാധിക്കപ്പെടുന്നില്ല. ഇത് നമുക്ക് പറയാം ശുദ്ധ ഭക്തന്മാരെയാണ് ഇവിടെ പറയുന്നത് കേട്ടോ. നമ്മളെ പോലെയുള്ള സാധാരണക്കാരെയല്ല. നമ്മളൊക്കെ എന്ന് പറയുന്നത് സാധാരണ ആണ്. അപ്പൊ നമ്മൾ ഭക്തിയിലേക്ക് വന്നു എന്നതുകൊണ്ട് നമ്മൾ ഒരിക്കലും ഉയർന്ന ഭക്തന്മാരാവുന്നില്ല. സ്വാഭാവികമായ നിർണയമാണിത്. അല്ലെങ്കിൽ ഔത്സുക്യമോ ഊഹാപോഹമോ കാരണമോ ക്ലേശങ്ങളുടെയോ ദാരിദ്ര്യത്തിന്റെയോ പ്രശമനത്തിനായോ ഭഗവാനെ സമീപിക്കുന്ന മിശ്രഭക്തരിൽ നിന്നും തികച്ചും വിഭിന്നരാണ് അത്തരം കലർപ്പറ്റ ശുദ്ധഭക്തർ. ഇവിടെ കൃത്യമായിട്ട് ശിലപ്രഭുപാദർ പറഞ്ഞു തന്നത് അല്ലെ. ഇവിടെ എന്താ പറയുന്നത്? സ്വാഭാവികമായ ഔത്സുക്യമോ ഊഹാപോഹമോ കാരണമോ ക്ലേശങ്ങളുടെയോ ദാരിദ്ര്യത്തിന്റെയോ പ്രശമനത്തിനായോ ഭഗവാനെ സമീപിക്കുന്ന 4 കൂട്ടരാണ് ഭഗവാനെ സമീപിക്കുന്നത്. നമ്മൾക്ക് അറിയാം അല്ലെ. ആരൊക്കെയാണത്? ആർത്തോ ജിജ്ഞാസുരർത്ഥാതി നാനീചാഭരദർശവ അല്ലെ ഭഗവാൻ പറഞ്ഞിട്ടുണ്ടത്. അപ്പൊ ആ 4 കാര്യത്തിന് വേണ്ടിയിട്ട് ഭഗവാനിൽ വരുന്നത് ആരാണ്? മിശ്രഭക്തർ അല്ലെങ്കിൽ കനിഷ്ഠ ഭക്തർ എന്നൊക്കെ നമുക്ക് പറയാം അല്ലെ. അങ്ങനെയുള്ള ഭക്തരിൽ നിന്നും തികച്ചും വിഭിന്നരാണ് കലർപ്പില്ലാത്ത ശുദ്ധഭക്തർ എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെയുള്ള ശുദ്ധഭക്തരുടെ കാര്യമാണ് നമ്മൾ ഇവിടെ പറയുന്നത്. ശുദ്ധഭക്തരും ഭഗവാനും പരസ്പരം അതീന്ദ്രിയമായ സ്നേഹബദ്ധരാണ്. അപ്പൊ ഭഗവാന്റെ ശുദ്ധഭക്തരായിട്ടുള്ള അവരുടെ പ്രത്യേകത എന്താണ്? അവരെല്ലാവരിലും ഭഗവാനെയാണ് ദർശിക്കുക അല്ലെ. അവർക്ക് ഒന്നിനും വെറുപ്പില്ല, ഒന്നിനോട് ആസക്തി ഇല്ല. അങ്ങനെ ഒരു നമ്മൾ നേരത്തെ പഠിച്ചതാണ് അല്ലെ. നാരദ ബ്രഹ്മർഷിയുടെ ഒക്കെ ഇത് പറയുമ്പോൾ ശരിക്കും ശുദ്ധഭക്തരെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോ അങ്ങനെയുള്ള ശുദ്ധഭക്തരുടെ കാര്യമാണ് ഇവിടെ പറയുന്നത്. ശുദ്ധഭക്തനും ഭഗവാനും പരസ്പരം അതീന്ദ്രിയമായി സ്നേഹബദ്ധരാണ്. മറ്റുള്ളവരോട് ഭഗവാന് പ്രതിപ്രവർത്തനം ചെയ്യേണ്ടതായി യാതൊന്നും ഇല്ലാത്തതിനാൽ അദ്ദേഹത്തെ ആത്മാരാമ അഥവാ സ്വയം സംതൃപ്തൻ എന്ന് വിശേഷിപ്പിക്കുന്നു. സ്വയം സംതൃപ്തനാകയാൽ അദ്ദേഹം ഭഗവത് അസ്തിത്വത്തിൽ സംലയിക്കുവാൻ കാക്ഷിക്കുന്ന എല്ലാ ഏകത്വവാദികളുടെയും യജമാനനാകുന്നു. അത്തരം ഏകാത്മവാദികൾ ബ്രഹ്മജ്യോതി എന്നറിയപ്പെടുന്ന ഭഗവാന്റെ സ്വകീയമായ തേജസ്സിനുള്ളിൽ സംലയിക്കുന്നു. എന്നാൽ ഭക്തർ ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളിൽ പ്രവേശിക്കുന്നു. ആ ലീലകളെ ഒരിക്കലും ഭൗതികമാണെന്ന് തെറ്റിദ്ധരിക്കരുത്. അപ്പോ ഇവിടെ പറയുന്നത് എന്താണ്? ഈ ലാസ്റ്റ് പാരഗ്രാഫിൽ പറയുന്നത് ഏകത്വവാദികൾ എന്ന് പറയുന്നത് മായാവാദികൾ അല്ലെ. ഭഗവാനിൽ ലയിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ഈ ഏകത്വവാദികൾ. അപ്പൊ ഭഗവാൻ തന്നെയാണ് അവരുടെയും യജമാനൻ അല്ലെ. ഭഗവാനിലാണ് അവർ ലയിക്കുന്നത്. ഭഗവാന്റെ ബ്രഹ്മജ്യോതിയിൽ ലയിക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള അവരിൽ നിന്നും വ്യത്യസ്തരാണ് ഭഗവാന്റെ ഭക്തന്മാർ. ഭഗവാന്റെ ഭക്തന്മാർ എന്താ ആഗ്രഹിക്കുന്നത്? ഭഗവാന്റെ കൂടെ ലീലകൾ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. പക്ഷെ ആ ലീലകളെ നമ്മൾ ഒരിക്കലും ഭൗതികമാണെന്ന് തെറ്റിദ്ധരിക്കുക. നമ്മളുടെ ഈ ഒരു ശരീരബോധത്തിൽ ഇരുന്നുകൊണ്ട് നമ്മൾ ഈ ശരീരം കൊണ്ട് ചെയ്യുന്നതല്ല
ഭഗവാന്റെ ലീലകൾ, ഭഗവാൻ അതീന്ദ്രിയനാണ്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ഭക്തന്മാരും അതീന്ദ്രിയരാണ്. ഭഗവാനും ഭക്തരും തമ്മിലുള്ള ആ ഒരു റെസിപ്രോക്കേഷൻ, അവരുടെ ലീലകൾ, അതും എന്താണ്, അതീന്ദ്രിയമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. മന്യേ ത്വാം കാലമീശാനം അനാദിനിധനം വിഭും സമം ചരന്തം സർവത്ര ഭൂതാനാമിന്നിധ കലിഹി. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. മന്യേ ത്വാം കാലമീശാനം അനാദിനിധനം വിഭും ത്വാം കാലമീശാനം അനാദിനിധനം വിഭും സമം ചരന്തം സർവത്ര ഭൂതാനാമിന്നിധ കലിഹി. സമം ചരന്തം സർവത്ര ഭൂതാനാം കലിഹി. ഹരേ ഹരേ കൃഷ്ണ. അന്യേ ഞാൻ നിരൂപിക്കുന്നു. ത്വാം അങ്ങ്, കാലം ശാശ്വതമായ കാലം, ഈശാനം പരമപുരുഷ ഭഗവാൻ, അനാദിനിധനം ആദിയും അന്തവും ഇല്ലാത്ത, വിഭും സർവവ്യാപി, സമമായി ദയാലുവായ, ചരന്തം വിതരണം ചെയ്യുന്നു, സർവത്ര എല്ലായിടത്തും, ഭൂതാന ജീവാത്മാക്കളുടെ യന്മിതഃ സമ്പർക്കത്താൽ, കലിഹി കലഹം. ഭക്തനം ഭാഗം എസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാത്തിച്ചി. അല്ലയോ ഭഗവാനെ, അങ്ങ് ശാശ്വതമായ കാലവും പരമനിയന്താവും ആദ്യന്തമില്ലാത്തവനും സർവവ്യാപിയുമാണെന്ന് ഞാൻ നിരൂപിന്റെ കൃപ ചൊരിയുന്നതിൽ അങ്ങ് എല്ലാവരോടും സമനാണ്. ജീവാത്മാക്കൾ തമ്മിലുള്ള കലഹങ്ങൾക്ക് നിദാനം സാമൂഹ്യ വ്യവഹാരമാണ്. അപ്പോ ഇവിടെ കുന്തി മഹാറാണി പറയാണ്, ഭഗവാൻ എന്താണ്, ശാശ്വതമായ കാലമാണ്, പരമമായ നിയന്താവല്ല, എല്ലാറ്റിന്റെയും നിയന്താവാണ് ഭഗവാൻ, ആദിയും അന്തവും ഇല്ലാത്തവനാണ് ഭഗവാൻ. എല്ലാവർക്കും ഒരുപോലെയാണ് അല്ലെ, കൃപ ചൊരിയുന്നതിൽ ഭഗവാൻ എല്ലാവർക്കും സമനാണ്, അതായത് എല്ലാവരോടും ഒരുപോലെയാണ്. കേൾക്കുന്നില്ലേ? ഹരേ കൃഷ്ണ. മാതാജി കേൾക്കുന്നുണ്ട്. മാതാജി കേൾക്കുന്നു. ഭഗവാന്റെ കൃപ ചൊരിയുന്നതിൽ എല്ലാവരോടും സമനാണ് എന്ന് പറയുന്നു. അപ്പൊ എല്ലാവരോടും ഒരുപോലെയാണ് ഭഗവാൻ ബിഹേവ് ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ ഇന്നത്തെ കാലത്തെ കലഹത്തിന് കാരണം എന്താണ്? സാമൂഹ്യ വ്യവഹാരമാണ് എന്ന് പറയുന്നു. നമ്മള് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, പുരുഷ പ്രകൃതി സ്തോഹി ഭുങ്ക്തി പ്രകൃതി ചാൻ ഗുണാൻ കാരണം ഗുണസങ്കൂസ്യ സത്യോനി ജന്മസു. അല്ലെ, നമ്മള് ഓരോരോ യോനികളിൽ പോയി, സത്ത് അല്ലെങ്കിൽ അസത്ത് അല്ലെ, ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ യോനികളിൽ പോയി ജനിക്കാൻ കാരണം തന്നെ എന്തുകൊണ്ടാണ്? ഈ ഭൗതിക പ്രകൃതിയിൽ വന്ന് ഭൗതിക പ്രകൃതിയുമായിട്ടുള്ള ഗുണങ്ങളിൽ പെട്ട് അതിനനുസരിച്ച് ആ ഓരോരോ ഗുണത്തിനനുസരിച്ച് നമ്മളുടെ പ്രവർത്തനങ്ങൾ വരുന്നത് കൊണ്ടാണ് നമുക്ക് പല പല ജീവജാലങ്ങളിലേക്ക് ജനിക്കേണ്ടി വരുന്നത് അല്ലെ. അപ്പൊ ഈ കലഹത്തിനും കാരണം എന്ത് തന്നെയാണ്? ഈ സാമൂഹ്യ വ്യവഹാരമാണ്. നമ്മൾ ഈ സമൂഹത്തിലെ ഓരോ ഗുണത്തിൽ നിന്ന് ഓരോരുത്തരും ഓരോ തരത്തിലാണ് ബിഹേവ് ചെയ്യുന്നത്. ഭഗവത്ഗീതയില് ഭഗവാൻ പറയുന്നുണ്ട്, മമൈവാംശോ ജീവലോകേ ജീവഭൂത സനാതനഃ മനഃഷഷ്ടാനിന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. മനഃഷഷ്ടാനിന്ദ്രിയാണ്, മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് നമ്മൾ ഈ ഭൗതിക പ്രകൃതിയിൽ എന്താ ചെയ്യുന്നത്? കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അല്ലെ. അത് തന്നെയാണ് എന്തിന് കാരണം വരുന്നത്? ഈ സാമൂഹ്യമായ വ്യവഹാരത്തിനും അതുപോലെയുള്ള കലഹങ്ങൾക്കും കാരണമാകുന്നത്. ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാത്തിച്ച്. ശ്രീകൃഷ്ണൻ തന്റെ ഭാഗിനേയനോ പിതൃഭവനത്തിലെ ഒരു സാധാരണ കുടുംബാംഗമോ അല്ലെന്ന് കുന്തി ദേവിക്ക് അറിയാം. ശ്രീകൃഷ്ണനാണ് പരമാത്മാവായി ഏവരുടെയും ഹൃദയത്തിൽ വസിക്കുന്ന ആദി ഭഗവാൻ എന്നും അവർക്ക് നന്നായി അറിയാം. ഭഗവാന്റെ പരമാത്മ സവിശേഷതയുടെ മറ്റൊരു നാമമാണ് കാലം. നല്ലതും ചീത്തയുമായ നമ്മുടെ എല്ലാ കർമ്മങ്ങളുടെയും സാക്ഷി ശാശ്വതമായ കാലമാകുന്നു. ആകയാൽ അവയുടെ അനന്തരഫലങ്ങൾ വിധിക്കുന്നതും അദ്ദേഹമാണ്. എന്തുകൊണ്ട്, എന്തിനു വേണ്ടി ക്ലേശിക്കുന്നു എന്ന് എനിക്കറിയില്ല എന്ന് അഭിപ്രായപ്പെടുന്നതിൽ യാതൊരു പ്രയോജനവുമില്ല. ഈ നിമിഷം നാം അനുഭവിക്കുന്ന ക്ലേശങ്ങൾക്ക് കാരണമായ ദുഷ്കൃതം ഒരുപക്ഷെ നാം വിസ്മരിച്ചേക്കാം. എന്നാൽ പരമാത്മാവ് നമ്മുടെ സന്തത സഹചാരിയാണെന്നും ആകയാൽ ഭൂതവും വർത്തമാനവും ഭാവിയും ആയ സർവ്വതും അദ്ദേഹം അറിയുന്നുവെന്നും നാം ഓർക്കണം. അപ്പോ ഇവിടെ എന്താ പ്രഭുപാദത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്? കുന്തി മഹാറാണിക്ക് നന്നായി അറിയാം ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ന് പറയുന്നത് പരമ ദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനാണ്, അല്ലാതെ എന്റെ സഹോദരന്റെ പുത്രനായിട്ടുള്ള ഒരു സാധാരണ വ്യക്തിയല്ല എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. അപ്പോ എല്ലാവരുടെയും ഹൃദയത്തിൽ പരമാത്മാവായിട്ടിരിക്കുന്ന അതേ ഭഗവാൻ തന്നെയാണ് കുന്തി മഹാറാണിയുടെ മുന്നിൽ നിൽക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാൻ എന്ന് വ്യക്തമായ ബോധം ഉണ്ടായിരുന്നു കുന്തി മഹാറാണിക്ക്.
അതുകൊണ്ടാണ് കുന്തി മഹാറാണി പറയുന്നത് ഭഗവാൻ തന്നെയാണ് കാലം അല്ലെ. നമ്മള് ഭഗവത്ഗീതയിൽ ഭഗവാൻ അർജുനോട് പറയുന്നുണ്ട്, ഞാൻ ഇവിടെ എല്ലാറ്റിനെയും സംഹരിക്കാൻ വരുന്ന കാലമാണ്, കാലത്തിന്റെ രൂപമാണ് ഞാൻ എന്ന് പറയുന്നുണ്ട് അല്ലെ. അപ്പോ ഇങ്ങനെ നല്ലതും ചീത്തയുമായ നമ്മുടെ എല്ലാ കർമ്മങ്ങളുടെയും സാക്ഷി ശാശ്വതമായ കാലമാകുന്നു എന്ന് പറയുന്നു. ഭഗവാന്റെ തന്നെ മറ്റൊരു പേരാണ് കാലം എന്നും ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഭഗവാന്റെ പരമാത്മ സവിശേഷതയുടെ മറ്റൊരു നാമമാണ് കാലം. ആകയാൽ അവയുടെ അനന്തരഫലങ്ങൾ വിധിക്കുന്നതും അദ്ദേഹമാണ്. അപ്പൊ നമ്മൾ ഈ ഓരോ കാലത്തിലും ഓരോ തരത്തിലും നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നു അല്ലെ. അപ്പൊ അതിന്റെ ഇതിനനുസരിച്ച് അതായത് നമ്മൾക്ക് മറന്നു പോകും നമ്മൾ എന്താ ചെയ്തത് എന്ന്. പക്ഷെ ഭഗവാൻ എന്താണ് എവിടെയും മറക്കുന്നില്ല അല്ലെ. നമ്മൾക്കൊക്കെ എന്തെങ്കിലും ഓർക്കണമെങ്കിൽ എന്ത് വേണം, കമ്പ്യൂട്ടർ വേണം അല്ലെ, എവിടെയെങ്കിലും സ്റ്റോർ ചെയ്ത് വെക്കണം. പക്ഷെ ഭഗവാന് ഇതിന്റെ ഒന്നും ആവശ്യമില്ല. ഭഗവാന് കൃത്യമായിട്ട് അറിയാം ആര് എന്ത് എപ്പോ എങ്ങനെ ചെയ്തു എന്ന്. അപ്പൊ അതിന്റെയൊക്കെ കറക്റ്റ് ആയിട്ടുള്ള ഒരു റിസൾട്ട് എവിടെ ഉണ്ടാവും, നമ്മുടെ ലൈഫിൽ വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ നമ്മൾ ഈ ജന്മത്തില് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുമ്പോൾ നമ്മൾ ചോദിക്കും ഞാൻ എപ്പോഴാണ് തെറ്റ് ചെയ്തത് അല്ലെ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ നമ്മൾ പറയും. ഇവിടെ കൃത്യമായിട്ട് പറയുന്നു, ഞാൻ എന്തിനു വേണ്ടി എന്തിനു വേണ്ടി ക്ലേശിക്കുന്നു എന്ന് എനിക്കറിയില്ല എന്ന് അഭിപ്രായപ്പെടുന്നതിൽ യാതൊരു പ്രയോജനവുമില്ല. അപ്പൊ നമ്മൾ ഈ ജന്മം ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവില്ല, പൂർവ്വജന്മത്തിലോ അതിനു മുമ്പുള്ള ഏതെങ്കിലും ജന്മങ്ങളിലോ ഒക്കെ നമ്മൾ ചെയ്തതിന്റെ ആവും നമ്മൾ ഇപ്പോഴും അനുഭവിക്കുന്നുണ്ടാവുക. അപ്പൊ പക്ഷെ ഭഗവാൻ എന്താണ്, ഭഗവാൻ ഭഗവത്ഗീതയിൽ കൃത്യമായി പറയുന്നു, വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാണി ച ഭൂതാനി മാതു വേദന കശ്ചന. ഓരോ ജീവാത്മാവിന്റെയും ഭൂതം ഭാവി വർത്തമാനം ഒക്കെ ഭഗവാൻ അറിയാം അല്ലെ. അങ്ങനെയുള്ള ഭഗവാൻ കറക്റ്റ് ആയിട്ടാണ് ഓരോരുത്തർക്കും എന്താണ് അർഹിക്കുന്നത് അതിനനുസരിച്ചാണ് എല്ലാവർക്കും തരുന്നത് എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ശ്രീകൃഷ്ണ ഭഗവാന്റെ പരമാത്മ ഭാവമാണ് സർവപ്രവർത്തനങ്ങളെയും പ്രതിപ്രവർത്തനങ്ങളെയും വിധിക്കുന്നത് എന്നതിനാൽ അദ്ദേഹം പരമനിയന്താവാകുന്നു. ഇപ്പൊ ഭഗവാന്റെ പരമാത്മമായ ഭാവം, ആ ഒരു ഭാവത്തിലാണ് എല്ലാ പ്രവർത്തനങ്ങളെയും പ്രതിപ്രവർത്തനങ്ങളെയും വിധിക്കുന്നത്. അതായത് അതിനൊക്കെ വിധി കൽപ്പിക്കുന്നത് ഭഗവാനാണ്. അതുകൊണ്ട് തന്നെ ഭഗവാൻ എല്ലാറ്റിന്റെയും നിയന്താവാണെന്ന് പറയുന്നു. അദ്ദേഹത്തിന്റെ അനുവാദം ഇല്ലാതെ ഒരു പുൽക്കൊടിക്ക് പോലും ചലിക്കാനാവില്ല. ജീവാത്മാക്കൾക്ക് അവർ അർഹിക്കുന്ന സ്വാതന്ത്ര്യം അനുവദിച്ചു നൽകപ്പെട്ടിരിക്കുന്നു. ആ സ്വാതന്ത്ര്യത്തിന്റെ ദുരുപയോഗമാണ് ക്ലേശത്തിന് ഹേതു. ഭഗവത് ഭക്തർ അവരുടെ സ്വാതന്ത്ര്യത്തെ ദുരുപയോഗപ്പെടുത്തുന്നില്ല. ആകയാൽ അവർ ഭഗവാന്റെ സത്പുത്രന്മാരാകുന്നു. സ്വാതന്ത്ര്യത്തെ ദുരുപയോഗപ്പെടുത്തുന്ന മറ്റുള്ളവർ ശാശ്വതമായ കാലത്താൽ നിയുക്തമായ ക്ലേശങ്ങളിലേക്ക് തള്ളപ്പെടുന്നു. അപ്പോ ഇവിടെ പറയാണ് ഭഗവാൻ സർവ്വതിന്റെയും നിയന്താവാണ് അല്ലെ. ഒരു ഇല അനങ്ങണമെങ്കിൽ പോലും എന്താണ്, ഭഗവാന്റെ പെർമിഷൻ വേണം. ഭഗവാന്റെ പെർമിഷനോട് കൂടി മാത്രമേ അതിന് അനങ്ങാൻ സാധിക്കുന്നുള്ളൂ എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോ നമുക്കൊക്കെയും അതായത് ജീവാത്മാക്കൾക്കൊക്കെയും ഒരു പരിമിതമായ സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. ആ സ്വാതന്ത്ര്യം നമ്മൾ എപ്പോഴാണോ അബ്യൂസ് ചെയ്യുന്നത് അല്ലെങ്കിൽ മിസ്യൂസ് ചെയ്യുന്നത് അപ്പോഴെന്താണ് നമുക്ക് സംഭവിക്കുക, നമുക്ക് അതിന്റെ റിസൾട്ട് ഒരു ദുഃഖമായിട്ട് നമുക്ക് വരും അല്ലെ. ഓരോരോ പ്രോബ്ലംസ് ആയിട്ട് നമ്മുടെ ലൈഫിൽ വരും. പക്ഷേ ഭഗവാന്റെ ഭക്തന്മാർ അങ്ങനെ ഒരു സ്വാതന്ത്ര്യത്തെ ദുരുപയോഗം ചെയ്യുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് എന്താണ് അധികം ബുദ്ധിമുട്ടേണ്ടി വരുന്നില്ല അല്ലെ. ഭഗവാന്റെ സത്പുത്രന്മാരാകുന്നു അവരെന്ന് പറയുന്നു. സ്വാതന്ത്ര്യത്തെ ദുരുപയോഗപ്പെടുത്തുന്ന മറ്റുള്ളവർ എന്താണ്, കാലത്തിന്റെ നിയുക്തമായ ക്ലേശങ്ങളിലേക്ക് തള്ളപ്പെടുന്നു. അപ്പൊ നമുക്ക് തന്നിരിക്കുന്ന നിയന്ത്രിതമായ സ്വാതന്ത്ര്യം, അനുവദിക്കപ്പെട്ടുള്ള സ്വാതന്ത്ര്യം നമ്മൾ മിസ്യൂസ് ചെയ്താല് നമ്മള് ക്ലേശങ്ങളിലേക്ക് തള്ളപ്പെടുന്നു എന്ന് പറയുന്നു. ബദ്ധാത്മാക്കൾക്ക് കാലം സന്തോഷവും സന്താപവും രണ്ടും പ്രദാനം ചെയ്യുന്നു. ഇതൊക്കെ നിത്യമായ കാലത്തിന്റെ പൂർവ്വവിധിയാകുന്നു. നാം ആവശ്യപ്പെടാതെ ദുരിതങ്ങൾ വന്നു ചേരുന്നത് പോലെ സന്തോഷങ്ങളും ആവശ്യപ്പെടാതെ തന്നെ കാലത്തിന്റെ വിധി വിഹിതമായി താനേ എത്തിച്ചേരുന്നു. ആകയാൽ ആരും ഭഗവാന്റെ ശത്രുവോ മിത്രമോ അല്ല. ഓരോരുത്തരും അവരവരുടെ വിധിവിഹിത ഫലങ്ങളായ സന്തോഷങ്ങളും സന്താപങ്ങളും അനുഭവിക്കുന്നു. അപ്പോ ഇവിടെ പറയുന്നു കാലത്തിന്റെ ഒരു പ്രവർത്തന ഫലമായിട്ടാണ് നമ്മുടെ ജീവിതത്തിൽ സന്തോഷങ്ങളും ഉണ്ടാവുന്നതും സങ്കടങ്ങളും ഉണ്ടാവുന്നതും. അപ്പോ നമ്മൾ സങ്കടങ്ങൾ വരുന്നത് മാത്രമേ കൺസിഡർ ചെയ്യാറുള്ളൂ അല്ലെ. സന്തോഷം വരുന്നത് നമ്മൾ എന്തോ കാര്യമായിട്ട് ജോലി ചെയ്തിട്ടാണ് അല്ലെങ്കിൽ ഞാൻ ഇന്നത് ചെയ്തത് കൊണ്ടാണ് എനിക്ക് സന്തോഷമായിട്ട് ഇരിക്കാൻ പറ്റിയതെന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷെ ഇവിടെ വ്യക്തമായിട്ട് പറയുന്നു, എങ്ങനെയാണോ ദുഃഖം ഒരു അനുവാദവും അല്ലെങ്കിൽ നമ്മൾ ഒന്നും ചെയ്യാതെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്, അതുപോലെ തന്നെ സന്തോഷങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് പൂർവ്വജന്മ കർമ്മഫലമായിട്ട് കടന്നു വരും എന്നാണ് പറയുന്നത്. നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടല്ല ഈ പറയുന്ന സന്തോഷവും സങ്കടവും രണ്ടും വരുന്നത് എന്നാണ് ഇവിടെ വ്യക്തമായി പറയുന്നത്. കൃത്യമായിട്ട് അതാത് സമയത്ത് അതാത് കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് പറയുന്നു ഭഗവാൻ ആരുടെയും ശത്രുവല്ല മിത്രവുമല്ല. ഓരോരുത്തർക്കും അവനവന്റെ കർമ്മഫലങ്ങളാണ് അനുഭവിക്കേണ്ടി വരുന്നത് അല്ലെ. ഭഗവാനായിട്ട് ആർക്കും ഒരു ദുഃഖവും കൊടുക്കുന്നില്ല. നമ്മൾ തന്നെ എടുത്തുകൊണ്ട് വരികയാണ് നമ്മുടെ ദുഃഖങ്ങൾ.
ഓരോരുത്തരും അവരുടെ വിധിവിഹിത ഫലങ്ങളായ സന്തോഷങ്ങളും സന്താപങ്ങളും അനുഭവിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ദുഃഖിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം എന്താണ്? നമ്മുടെ വിധിവിഹിതമാണ് അല്ലെ? നമ്മൾ നേരത്തെ ചെയ്തു വെച്ച കർമ്മമാണ് നമ്മൾക്ക് ദുഃഖം തരുന്നത്. അതുപോലെ ദുഃഖങ്ങൾ തരുന്ന പോലെ തന്നെ സന്തോഷങ്ങളും നമ്മുടെ ലൈഫിൽ ഉണ്ടാകും. അതും നമ്മൾ പൂർവ്വജന്മ കർമ്മങ്ങൾക്കനുസരിച്ചാണ്, അല്ലാതെ ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ചെയ്തത് കൊണ്ടല്ല. ഇപ്പൊ ചെയ്യുന്ന കർമ്മങ്ങൾ എപ്പോഴാ വരിക? നെക്സ്റ്റ് ലൈഫിലാണ് അല്ലെ? നമ്മള് പറയുന്നു, പ്രഭാതിരി പറയും, നമ്മള് ഈ ഒരു ലൈഫ് എന്ന് പറയുന്നത് ഇറ്റ്സ് എ പ്രിപ്പറേഷൻ ഫോർ നെക്സ്റ്റ് ലൈഫ് എന്ന്. അതായത് അടുത്ത ഒരു ജീവിതം എങ്ങനെയാവണം എന്നുള്ളത് നമ്മൾ ഈ ജന്മം പ്രിപ്പയർ ചെയ്യണം. അപ്പൊ ഇപ്പൊ ചെയ്യുന്ന കർമ്മങ്ങളുടെ റിസൾട്ട് നമ്മൾക്ക് ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ. ഇവിടെ സാമൂഹ്യ സമ്പർക്കങ്ങളിലൂടെ ജീവാത്മാക്കൾ തന്നെ ഉണ്ടാക്കുന്നതാണ് ഈ വിധി. ഇവിടെ ഏവരും ഭൗതിക പ്രകൃതിക്ക് മേൽ ആധിപത്യം ചെലുത്താൻ ആഗ്രഹിക്കുന്നു. അപ്രകാരം പരമപുരുഷ ഭഗവാന്റെ നിരീക്ഷണത്തിന് കീഴിൽ ഓരോരുത്തരും താന്താങ്ങളുടേതായ വിധിയെ സൃഷ്ടിക്കുന്നു. ഭഗവാൻ സർവ്വവ്യാപിയാകയാൽ ഏവരുടെയും പ്രവൃത്തികൾ ദർശിക്കാൻ അദ്ദേഹത്തിന് കഴിയും. ഭഗവാന് ആദിയും അന്തവും ഇല്ലാത്തതിനാൽ അദ്ദേഹം നിത്യമായ കാലം എന്നും അറിയപ്പെടുന്നു. അപ്പോ എന്താ ഇവിടെ പറയുന്നത്? നമ്മൾ ഭൗതിക പ്രകൃതിയുടെ മേലെ ആധിപത്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട്, അതിനുവേണ്ടി പരിശ്രമിക്കുന്നത് കൊണ്ട് നമുക്ക് ഓരോരോ കർമ്മങ്ങൾ ഉണ്ടാകുന്നു അല്ലെ? അതിനനുസരിച്ചാണ് നമ്മൾ നമ്മുടെ വിധിയെ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ താന്താങ്ങളുടേതായ വിധിയെ സൃഷ്ടിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത് അല്ലെ? നമ്മൾ സൃഷ്ടിക്കുന്നതാണ് നമ്മുടെ ദുഃഖങ്ങളും നമ്മുടെ സന്തോഷങ്ങളും. പക്ഷെ നമ്മൾ അറിയുന്നില്ല, നമ്മൾ ഇന്നീ ചെയ്യുന്നതിന്റെ റിസൾട്ട് നമ്മൾ ഇപ്പോഴല്ല അനുഭവിക്കുക, ഇനി വരാനിരിക്കുന്ന ജീവിതത്തിലാണെന്ന് നമ്മൾ അറിയാറില്ല. അതുപോലെ ഈ ജന്മത്തിൽ നമ്മൾ അനുഭവിക്കുന്നത് പൂർവ്വജന്മ കർമ്മങ്ങളാണെന്നും നമ്മൾ ഓർക്കാറില്ല. ഭഗവാൻ സർവ്വവ്യാപിയാകയാൽ ഏവരുടെയും പ്രവൃത്തികൾ ദർശിക്കാൻ അദ്ദേഹത്തിന് കഴിയും. ഭഗവാൻ എല്ലായിടത്തും ഉണ്ട് അല്ലെ? എല്ലാവരുടെയും ഹൃദയത്തിലും ഉണ്ട്, അകത്തും പുറത്തും ഭഗവാൻ ഉണ്ട് അല്ലെ? നമ്മള് ഈശോപനിഷത്തിൽ പഠിച്ചു, അകത്തും പുറത്തും ഭഗവാനുണ്ട് എന്ന്. ഭഗവാന് ആദിയും അന്തവും ഇല്ലാത്തതിനാൽ അദ്ദേഹം നിത്യമായ കാലം എന്നും അറിയപ്പെടുന്നു. അപ്പോ നിത്യമായിട്ടുള്ള കാലം, ഒരു ചേഞ്ചസും ഇല്ല അല്ലെ? എപ്പോഴും പെർമനന്റ് ആണ്. കാലം എന്ന് പറയുന്നത് പെർമനന്റ് ആണ്. അത് ഭഗവാൻ തന്നെയാണ് അല്ലെ? സർവ്വവ്യാപിയാണ്, എല്ലാവരെയും ദർശിക്കുന്ന ഭഗവാനാണ്, ആദിയും അന്തവും ഇല്ലാത്തവനായതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ നിത്യമായ കാലം, ഇവിടെ നോൺ സ്റ്റോപ്പ് ആണ് അല്ലെ? നിത്യമായ കാലം എന്നും അറിയപ്പെടുന്നു ഇവിടെ പറഞ്ഞു തരുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപ്യസ്യ കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंतकोटि वैष्णव वृंद की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे। हरि हरि बोल, हरे कृष्णा, सर्व श्री कृष्ण। हरे कृष्णा माताजी।